അപ്പൊ ഗാന്ധിജി എവിടെയാ ജനിച്ചേ? ഉറക്കെ പറഞ്ഞോളൂ, എവിടെയാ അത്? എന്നാ ജനിച്ചേ? 1869 ഒക്ടോബർ. ആഹാ, കൊള്ളാം, മിടുക്കർ. ഇതിൻ്റെ പേരാണ് അറിവ്. പരീക്ഷയിൽ നിങ്ങളോട് ചോദിക്കുന്നു 2 മാർക്കിൻ്റെ ചോദ്യം അല്ലെങ്കിൽ 1 മാർക്കിൻ്റെ ചോദ്യം, ഗാന്ധിജി എവിടെ ജനിച്ചു എന്ന് ചോദിച്ചു. ഉത്തരം ഇത് തന്നെ, ഗുജറാത്തിലെ പോർബന്ദർ, 1869 ഒക്ടോബർ 2, 2 മാർക്ക്. PSC ടെസ്റ്റിൽ ചോദിക്കുന്നു ഈ ചോദ്യം, 2 മാർക്കിൻ്റെ ചോദ്യം. ഉത്തരം ഇത് തന്നെ, 1869 ഒക്ടോബർ 2, ഗുജറാത്തിലെ പോർബന്ദർ, 2 മാർക്ക്. എന്നെപ്പോലുള്ള ഭൂലോക മണ്ടന്മാരായ മനുഷ്യർ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ പോയി നല്ല കാശും വാങ്ങിച്ച് ഞങ്ങൾ ഒരുപാട് ക്വിസ് മത്സരങ്ങൾ നടത്താറുണ്ട്. എൻ്റെ ക്വിസ് ഷോസ് ഒരുപാട് രാജ്യങ്ങളിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ അവിടെയും ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നു, 10 പോയിന്റ് കിട്ടണമെങ്കിൽ ഈ ഉത്തരം നിങ്ങൾ പറഞ്ഞേ പറ്റൂ. ഒക്ടോബർ 2, 1869 ഗുജറാത്ത് പോർബന്ദർ. കാരണം ഇത് അറിവാണ്. പരീക്ഷയിലെ A+ കിട്ടാൻ, ക്വിസ് മത്സരത്തിൽ പോയിന്റ് കിട്ടാൻ, PSC ടെസ്റ്റിന് മാർക്ക് കിട്ടാൻ നിങ്ങളിത് പറയണം. ഇത് അറിവാണ്, നോളജാണ്, ഇൻഫർമേഷൻ. പക്ഷെ ജീവിതത്തിലോ, ജീവിക്കുമ്പോൾ, പരീക്ഷയിൽ ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയും സ്വന്തം ഹൃദയത്തിൽ, തലച്ചോറിലല്ല, തലച്ചോറിൻ്റെ അറിവ് ശേഖരണത്തിൽ ഇത് സൂക്ഷിച്ച് പരീക്ഷ കടലാസിൽ ഇത് എഴുതുമ്പോൾ തന്നെ സ്വന്തം മനസ്സിൽ മറ്റൊന്നറിയുന്നതിനെയാണ് വിജ്ഞാനം. ഗാന്ധിജി ജനിച്ചത് എവിടെ? പോർബന്ദറിൽ അല്ല. ഗാന്ധിജി ജനിച്ചത് പോർബന്ദറിലല്ല, ഗുജറാത്തിലല്ല, ഒക്ടോബർ 2 869 അല്ല. ഗാന്ധി ജനിച്ചത് വല്ലാതെ മഴ പെയ്ത, വളർമിന്നൽ ഇങ്ങനെ മാനത്ത് നിറഞ്ഞു കത്തിയ ഒരു June 8 രാത്രിയിലാണ്, ഒരു വർഷകാല രാത്രി. 1893 June 8 വർഷകാല രാത്രിയിൽ, വളർമിന്നൽ നിറഞ്ഞു കത്തിയ രാത്രിയിൽ ഗാന്ധിജി ജനിച്ചത് പോർബന്ദറിലല്ല, ഗുജറാത്തിലല്ല, ഇന്ത്യയിലല്ല. ഗാന്ധിജി ജനിച്ചത് 1893 June 8 തൻ്റെ 24-ാമത്തെ വയസ്സിൽ ദക്ഷിണാഫ്രിക്കയിലെ പീറ്റർ മെരീസ്ബർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ 1-ാം ക്ലാസ്സിൽ യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് കയ്യിലുണ്ടായിട്ടും നിറം കറുപ്പായി പോയതുകൊണ്ട് ഒരു കറുത്ത വർഗക്കാരനെ വെള്ളക്കാരൻ ഇടങ്കാലുകൊണ്ട് പുറത്തേക്ക് തൊഴിച്ചെറിഞ്ഞ മുഹൂർത്തത്തിൽ നിറത്തിൻ്റെ പേരിൽ മനുഷ്യൻ മനുഷ്യനെ വിവേചിക്കുന്നതിനെതിരെ പ്രതികരിക്കാൻ ഉറച്ചതും ഉറപ്പിച്ചതുമാകും സ്വജീവിത മെന്ന് ശപഥം ചെയ്ത ആ മുഹൂർത്തത്തിലാണ് മോഹൻദാസ് കരംചന്ദ് മരിച്ചതും ഗാന്ധിജി ജനിച്ചതും എന്ന് മനസ്സിൽ തിരിച്ചറിയുന്ന ഒരറിവുണ്ട്. ആ അറിവിന്റെ പേര് വിജ്ഞാനം എന്നാണ്. ഇൻഫർമേഷനിൽ നിന്നും വിസ്ഡത്തിലേക്കുള്ള, അറിവിൽ നിന്നും വിജ്ഞാനത്തിലേക്കുള്ള ആ യാത്രയ്ക്ക് നിങ്ങൾ പ്രാപ്തരാകുമ്പോഴാണ് ഇവിടെ ടിപ്സ് ആകുന്ന ഈ പുരസ്കാരങ്ങൾ വഴി നിങ്ങൾ നേടിയ A+കൾക്ക് സ്വയം പ്രകാശിക്കാൻ കഴിയുന്ന കരുത്തുണ്ടാവുക. ലോകത്തെവിടെ നിന്നും നാട്ടിലെ വാർത്തകൾ അറിയുവാനായി കൊട്ടാരക്കര മീഡിയ എന്ന YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.